ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ മൈക്രോവേവിൽ ബേസിക് ചോക്ലേറ്റ് കേക്കാണ് തയ്യാറാക്കാൻ പോകുന്നത്. നല്ല സോഫ്റ്റ് ചോക്ലേറ്റ് കേക്ക് റെസിപ്പിയാണിത്. സോ നമുക്ക് നോക്കാം. ആദ്യം ഒരു അരിപ്പ എടുക്കാം. ഇതിലേക്ക് 2 കപ്പ് മൈദ, 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1/2 കപ്പ് കൊക്കോ പൗഡർ, 1 നുള്ളു സോൾട്ട്. ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇനി ഒരു മിക്സിയിൽ 3 മുട്ട പൊട്ടിച്ചിടാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഇത് 1 മിനിറ്റ് നന്നായി അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് എണ്ണ ചേർത്ത് അരച്ചെടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് 1 മിനിറ്റ് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 2 കപ്പ് പൊടിച്ചു വെച്ച പഞ്ചസാര ചേർത്ത് അരച്ചെടുക്കാം. പഞ്ചസാര കുറച്ച് ചേർത്ത് അരയ്ക്കണം, എന്നാലേ നന്നായി മിക്സ് ആകുകയുള്ളൂ. നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്ന പൊടി ചേർക്കാം. കുറച്ച് ചേർത്ത് നന്നായി മിക്സ് ചെയ്യണം. നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് ഇളം ചൂടുപാൽ ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കേക്ക് ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു മൈക്രോവേവബിൾ ബൗൾ എടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് എല്ലാവിടെയും നന്നായി പുരട്ടാം. ഇനി ഇതിൽ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. കേക്ക് ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി തട്ടി കൊടുക്കണം, എന്നാലാണ് ഈവനായി സ്പ്രെഡ് ആവുകയുള്ളൂ. ബൗളിൻ്റെ 3/4 ഭാഗം ഒഴിച്ചാൽ മതിയാകും. ഇനി നമുക്ക് 5 മിനിറ്റ് ടൈമർ സെറ്റ് ചെയ്ത് മൈക്രോവേവിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കാം. 5 മിനിറ്റ് കഴിഞ്ഞു. കേക്ക് കുക്കായിട്ടുണ്ട്. ഇതൊന്ന് ചൂട് പോകാൻ മാറ്റി വയ്ക്കാം. ചൂട് പോയിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് മറിച്ചു കൊടുക്കാം. നമ്മുടെ കേക്ക് തയ്യാറായിട്ടുണ്ട്. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും ഒരു റെസിപ്പിയുമായി കാണാം. താങ്ക് യു.